ഞാൻ നാട്ടിൽ വരുന്ന സമയത്ത് ചിലരൊക്കെ എന്നോട് ചോദിച്ചു എന്താണ് സിന്ദൂരം ഇടാത്തതെന്ന്. എൻ്റെ ഒരു കോൺസെപ്റ്റിൽ സിന്ദൂരം ഇട്ടത് കൊണ്ടോ താലിട്ടത് കൊണ്ടോ നമ്മളൊരു നല്ലൊരു ഭാര്യ ആയിക്കൊള്ളണമെന്നില്ല. ഉണ്ടോ? നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തണേ. കുറെ സിന്ദൂരം നെറ്റിയിൽ വാരിട്ടത് കൊണ്ടോ താലിയിട്ട് ഇങ്ങനെ നടന്നത് കൊണ്ടോ നമുക്ക് നമ്മുടെ ജീവിതം നല്ല പോലെ ആയിക്കൊള്ളണമെന്നുണ്ടോ? അപ്പം ഞാൻ ഒട്ടേറെ ഫാമിലീസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം വെച്ചാൽ കുറേ കല്യാണം കഴിഞ്ഞാൽ കുറേ സിന്ദൂരം വാരിടുന്നു, താലി ഫുൾ ടൈം ഇടുന്നു, എന്നിട്ട് അവരെ കുടുംബജീവിതം ഫെയിലിയർ ആവുന്നില്ലേ? ഈ കോൺസെപ്റ്റിനോടൊന്നും ഞാൻ തീരെ യോജിക്കുന്നില്ല. ഇനിയിപ്പം ചിലവർ അങ്ങനെ ഉണ്ടാവട്ടെ, കല്യാണം കഴിഞ്ഞാൽ മസ്റ്റായിട്ട് സിന്ദൂരം ഇടണം, താലി ഇടണം എന്നൊക്കെ. ഇപ്പോഴത്തെ താലിമാലയൊക്കെ അനുസരിച്ച് നമ്മൾ താലിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കള്ളം കൊണ്ടുപോകും. അത് വേറെ കാര്യം. നമ്മൾ ശരിയൊരു മാല പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ മൈൻഡിലുണ്ടാവും നമ്മളെ ഹസ്ബൻഡിനോടുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ. അത്യാവശ്യം മറ്റുള്ളവർക്ക് നമ്മൾ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന രീതിയിൽ കുറേ സിന്ദൂരം വാരിട്ടത് കൊണ്ടോ താഴ്ട്ടോ ഉണ്ടോ ഒന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. എത്രയോ ഫാമിലീസ് നമ്മൾ കാണുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തണേ.